ഏവർക്കും നമസ്കാരം. മൈക്രോസോഫ്റ്റ് ഓഫീസ് പവർപോയിന്റ് കംപ്ലീറ്റ് ട്യൂട്ടോറിയൽ പാർട്ട് ഫോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിനു മുൻപുള്ള എല്ലാ പാർട്ടുകളും നിങ്ങൾ കണ്ടു എന്ന് വിശ്വസിക്കുന്നു. പ്രസ്തുത പാർട്ടുകളുടെ ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സ്പെസിഫൈ ചെയ്തിട്ടുണ്ട്, കൃത്യമായി കാണുക. അതുപോലെ തന്നെ ഈ വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എങ്കിൽ തീർച്ചയായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് പാർട്ട് 4 ആരംഭിക്കാം. ഇതിൽ ഞാൻ പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യുന്നത് ആനിമേഷൻ അല്ലെങ്കിൽ എഫക്ട്സ് എന്ന് പറയുന്ന കാര്യങ്ങളാണ്. ഓക്കെ, അതുപോലെ തന്നെ ആനിമേഷൻ്റെ വിവിധ സ്റ്റാർട്ടുകൾ, അതിൻ്റെ ടൈമിങ്, അതുപോലെ തന്നെ അതിൻ്റെ ആനിമേഷൻ്റെ ഓർഡർ ക്രമീകരിക്കുന്നത്, ഒരു ആനിമേഷൻ നമ്മളൊരു ഒബ്ജക്റ്റിന് കൊടുത്തു കഴിഞ്ഞാൽ അത് ഒഴിവാക്കുന്നത്, ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മളിതിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഞാൻ പവർ പോയിൻ്റ് ഓപ്പൺ ചെയ്യാം. ആനിമേഷനെ കുറിച്ച് പറയുവാണെങ്കിൽ പവർ പോയിൻ്റിൽ ഒരുപാട് എഫക്ട്സ് നേരത്തെ തന്നെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന ആനിമേഷൻസ് നമ്മളുടെ ഒബ്ജക്റ്റിലേക്ക് കൊടുക്കാൻ പറ്റും എന്നല്ലാതെ പുതിയ ആനിമേഷൻസ് ഒന്നും തന്നെ നമുക്ക് പവർ പോയിൻ്റിൽ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കില്ല. ബിക്കോസ് പവർ പോയിൻ്റ് ഒരു ആനിമേഷൻ സോഫ്റ്റ്വെയർ അല്ല, ഇതൊരു പ്രസൻറ്റേഷൻ സോഫ്റ്റ്വെയർ ആണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ ബിൽറ്റ് ഇൻ ആനിമേഷൻസ് അല്ലെങ്കിൽ എഫക്ട്സ് നമ്മളുടെ ഒബ്ജക്റ്റിന് കൊടുക്കുക മാത്രമേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, ഇനി പവർ പോയിൻ്റിൽ പ്രധാനമായിട്ടും നമുക്ക് 3 എഫക്ട്സ് അല്ലെങ്കിൽ 3 ആനിമേഷൻസുകളാണ് ഉള്ളത്. ഒന്നാമത്തതാണ് എൻട്രൻസ് ആനിമേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, രണ്ടാമത്തത് എംഫസിസ് ആനിമേഷൻ എന്ന് പറയും. മൂന്നാമത്തത് എക്സിറ്റ് ആനിമേഷൻ. ഇത് കൂടാതെ വേറെയും ആനിമേഷൻസ് ഉണ്ട്. ഓക്കെ, പക്ഷേ അതൊരു ആനിമേഷൻ ആണോ എന്ന് ചോദിച്ചാൽ അല്ല, ഇപ്പോൾ പറഞ്ഞതിൻ്റെ ഒരു എക്സ്റ്റെൻഷൻ മാത്രമാണ്. ഓക്കെ, അതായത് മോഷൻ പാത്ത്, കസ്റ്റം ആനിമേഷൻ, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നമുക്ക് അടുത്ത പാർട്ടിൽ പഠിക്കാം. അപ്പോൾ ഒരാൾ നമ്മളോട് ചോദിക്കുകയാണ് പവർ പോയിൻറ്റിനകത്ത് എത്ര ആനിമേഷൻസ് ഉണ്ട് എന്ന് ചോദിച്ചാൽ നമ്മൾ 3 എന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, എൻട്രൻസ്, എംഫസിസ് ദെൻ എക്സിറ്റ്, അങ്ങനെ 3 ആനിമേഷൻസ്. ഓക്കെ, ഞാൻ ഒരു റിയൽ ലൈഫ് എക്സാമ്പിൾ പറഞ്ഞിരട്ടെ. ഓക്കെ, അതായത് ഈ 3 ആനിമേഷൻസ് നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ചെറിയൊരു എക്സാമ്പിൾ. ഓക്കെ, കൃത്യമായിട്ട് കേട്ട് നോക്കി. അതായത് നമ്മളൊരു പ്രോഗ്രാം കാണാൻ വേണ്ടി ഒരു സ്റ്റേജിൻ്റെ മുന്നിൽ ഇരിക്കുന്നു. ഓക്കെ, ആ സ്റ്റേജിനെ നമുക്ക് നമ്മുടെ സ്ലൈഡായിട്ട് പരിഗണിക്കാം. ഓക്കെ, അപ്പോൾ ഒരു കുറച്ച് സമയം കഴിഞ്ഞപ്പം സ്റ്റേജിനകത്ത് കർട്ടൻ പൊന്തിച്ചു. അപ്പോഴുണ്ട് ഒരാൾ ഒരു ലെഫ്റ്റ് സൈഡിൽ നിന്ന്, സ്റ്റേജിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഇങ്ങനെ ജമ്പ് ചെയ്തിട്ട് എവിടേക്ക് വരുന്നു, സ്റ്റേജിൻ്റെ ഒരു മിഡിൽ പാർട്ടിലേക്ക് വരുന്നു. ഓക്കെ, ഇപ്പം ഞാനിപ്പോൾ ഈ പറയുന്ന ഒരു കഥ നിങ്ങളെ മനസ്സിലൊന്ന് ഓർക്കുക. ഓക്കെ, ഒരു സ്റ്റേജുണ്ട്, സ്റ്റേജിൻ്റെ കർട്ടൻ പൊന്തിക്കുന്നു, സ്റ്റേജിൻ്റെ ഒരു സൈഡിൽ നിന്ന് ഒരാൾ ജമ്പ് ചെയ്ത് എവിടേക്ക് വരുന്നു, സ്റ്റേജിൻ്റെ മിഡിൽ പാർട്ടിലേക്ക് വരുന്നു. ഓക്കെ, അപ്പോൾ സ്റ്റേജ് കർട്ടൻ പൊന്തിക്കുമ്പോൾ ആരെങ്കിലും സ്റ്റേജിലുണ്ടായിരുന്നോ? ഇല്ല. ഓക്കെ, കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഒരാളിങ്ങനെ സൈഡിൽ നിന്ന് ജമ്പ് ചെയ്ത് വന്നു നമ്മളുടെ മുന്നിലേക്ക്. ആ ഒരു വ്യക്തി എങ്ങനെയാണ് വന്നത്? ജമ്പ് ചെയ്തിട്ട്, എൻ്റർ ചെയ്തത്, എൻട്രൻസ്. ഓക്കെ, അപ്പോൾ ആ ഒരു വ്യക്തി നമ്മളുടെ മുന്നിലേക്ക് എൻ്റർ ചെയ്തത് ജമ്പ് ചെയ്തിട്ടാണ്. സോ ജമ്പിങ് ഈസ് ദി എൻട്രൻസ് ആനിമേഷൻ. ഒരു ഒബ്ജക്റ്റ് നമ്മളുടെ മുന്നിലേക്ക് കടന്നു വരുന്നത് എങ്ങനെയോ അതാണ് എൻട്രൻസ് ആനിമേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഈ സ്റ്റോറി കണ്ടിന്യൂ ചെയ്യാം. ഇയാൾ ഒരു മിഡിൽ പാർട്ടിൽ വന്നിട്ട് ഡാൻസ് ചെയ്യാൻ തുടങ്ങി. ഓക്കെ, അപ്പോൾ ആ ഡാൻസിങ്ങിനെ നമുക്ക് എംഫസിസ് ആനിമേഷനായിട്ട് കാണാവുന്നതാണ്. ഓക്കെ, എംഫസിസ് ആനിമേഷൻ. ഓക്കെ, അടുത്തത് ഒരു 5 മിനിറ്റ് അയാൾ ഡാൻസ് ചെയ്തതിന് ശേഷം അയാൾ എന്ത് ചെയ്തു? നിലത്ത് വീണു. ഓക്കെ, നിലത്ത് വീണത് ഡാൻസ് കളിച്ചിട്ട് ക്ഷീണിച്ച് കുഴങ്ങിയിട്ടല്ല. ഓക്കെ, അയാൾ വെറുതെ വീണു. എന്നിട്ട് ഉരുണ്ട് സ്റ്റേജിൻ്റെ അപ്പുറത്തെ സൈഡിലേക്ക് പോയി. ഓക്കെ, അപ്പോൾ നമ്മുടെ മുന്നിൽ നിന്നും ആ ഒരു വ്യക്തി പോയത് എങ്ങനെയാണ്? ഈ ഉരുണ്ടിട്ടാണ്. ഓക്കെ, അപ്പോൾ ഇതേപോലെ പവർ പോയിൻ്റിൽ ഒരു ഒബ്ജക്റ്റ് നമ്മുടെ കൺമുന്നിൽ നിന്നും മറഞ്ഞു പോവുക, കാണാതായി പോവുക, അപ്രത്യക്ഷമായി പോവുക, ഇതാണ് യഥാർത്ഥത്തിൽ എക്സിറ്റ് ആനിമേഷൻ എന്ന് പറയുന്നത്. എക്സിറ്റ് ആനിമേഷൻ. ഓക്കെ, അപ്പോൾ എൻട്രൻസ്, എംഫസിസ്, ദെൻ എക്സിറ്റ്. നമ്മളിപ്പോൾ പറഞ്ഞ സ്റ്റോറിയിലാണെങ്കിൽ ജമ്പിങ്, ഡാൻസിങ്, ദെൻ റോളിങ്. ഓക്കെ, ഇങ്ങനെ 3 എണ്ണം ഉണ്ട്. ഇത് വളരെ ഈസിയാണ് ചെയ്യുന്നത്. ഏതെങ്കിലും ഒന്ന് പഠിച്ചാൽ തന്നെ ബാക്കിയുള്ളത് നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അതായത് എൻട്രൻസ് പഠിച്ചാൽ അതേ സ്റ്റെപ്പ് തന്നെയാണ് എംഫസിസ് ആനിമേഷൻ കൊടുക്കാനും അതുപോലെ തന്നെ എക്സിറ്റ് ആനിമേഷൻ കൊടുക്കാനും.
പക്ഷെ മൂന്നിൻ്റെയും സ്വഭാവം വ്യത്യാസമുണ്ട് എന്നേയുള്ളൂ. ഒന്ന് ഒബ്ജക്റ്റുകൾ വരും, അടുത്തത് ഒബ്ജക്റ്റ് നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് തന്നെ എന്തെങ്കിലുമൊക്കെ ചലനങ്ങൾ കാഴ്ചവെക്കും, അടുത്തത് ഒരു ഒബ്ജക്റ്റ് നമ്മുടെ കൺമുന്നിൽ നിന്നും പോവും. ഓക്കെ, അത്രയേ ഉള്ളൂ ഇതിൻ്റെ ഒരു ഡിഫറൻസ് എന്ന് പറയാൻ. ഓക്കെ, നമുക്ക് ചെയ്തു നോക്കാമല്ലോ. അപ്പോൾ ഒരു ആനിമേഷൻ കൊടുക്കുന്നതിന് മുൻപ് നമ്മൾ രണ്ട് കാര്യങ്ങളാണ് പ്രത്യേകം ഓർക്കേണ്ടത്. ഒന്നാമത്തത്, നമ്മൾ ആൾട്ട് എ സി യൂസ് ചെയ്തിട്ട് ആനിമേഷൻ പെയിൻ എന്ന് പറയുന്ന ഒരു ബോക്സ് നമ്മൾ എടുത്ത് വയ്ക്കണം. ഓക്കെ, ഏതാണ് ആനിമേഷൻ പെയിൻ. ഓക്കെ, ഇതെടുക്കാനുള്ള ഷോർട്ട് കട്ട് എന്താ? ആൾട്ട് എ സി ആണ്, എ സി. ഓക്കെ, നമ്മൾ എയർ കണ്ടീഷണറൊക്കെ ഓർമ്മിച്ചാൽ മതി, പെട്ടെന്ന് കിട്ടും. ഓക്കെ, ആനിമേഷൻ പെയിൻ എന്ന് പറയുമ്പോൾ എ പി അല്ല കേട്ടോ, എ സി ആണ് ഷോർട്ട് കട്ട് വരുന്നത്. ഇതെല്ലായ്പ്പോഴും നമ്മളെ സ്ലൈഡിൻ്റെ വലതുഭാഗത്ത് ഉണ്ടായിരിക്കണം. ഓക്കെ, ആൾട്ട് എ സി യൂസ് ചെയ്ത് അതന്നെ ഒന്നുകൂടി പ്രസ് ചെയ്ത് നോക്കിയേ. വീണ്ടും അത് പോയില്ലേ, വീണ്ടും അത് അടിച്ചു കഴിഞ്ഞാൽ വീണ്ടും വരും. ഓക്കെ, യഥാർത്ഥത്തിൽ ഈ ബോക്സിനകത്ത് ഇപ്പോൾ ഒന്നും കാണുന്നില്ല, പക്ഷേ ഒരു ഒബ്ജക്റ്റിന് നമ്മൾ ആനിമേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇതാ ഇന്ന ഒബ്ജക്റ്റിന് ഇന്നൊരു ആനിമേഷൻ കൊടുത്തിട്ടുണ്ട് എന്ന് ഈ ആനിമേഷൻ പെയിനിൽ ഒന്ന് റെക്കോർഡ് ചെയ്യപ്പെടും. അതായത് ഒരു രജിസ്റ്റർ, ഒരു ബുക്ക് പോലെയാണ്. ഓക്കെ, യഥാർത്ഥത്തിൽ ഒരു ബുക്ക് പോലെ. ഓക്കെ, അതാണ് ആനിമേഷൻ പെയിൻ എന്ന് പറയുന്നത്. ഓക്കെ, അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ എഴുതി വരും. നമ്മൾ ആനിമേഷൻ കൊടുക്കുന്തോറും ഇന്ന ഒബ്ജക്റ്റിന്, അതായത് ഒരു ചിത്രത്തിന് ഒരു ഉയർന്നു വരുന്നൊരു ആനിമേഷൻ കൊടുത്തിട്ടുണ്ട് എന്ന് ആനിമേഷൻ പെയിനിൽ റെക്കോർഡ് ചെയ്യും. അതുപോലെ തന്നെ ഒരു എഴുത്ത് ഇങ്ങനെ തെളിഞ്ഞു വരുന്നൊരു ആനിമേഷൻ കൊടുത്തിട്ടുണ്ട്, അതും ഉടനെ ആനിമേഷൻ പെയിനിൽ റെക്കോർഡ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഒരു രജിസ്റ്റർ പോലെയുള്ള ഒരു ആളാണ് ഈ ആനിമേഷൻ പെയിൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്തത് ഒബ്ജക്റ്റുകൾക്ക് നമ്മൾ പേര് കൊടുക്കണം. ഓക്കെ, അതൊരു പ്രൊഫഷണൽ വേ ആണ്. ഓക്കെ, പവർ പോയിൻറ്റിനകത്ത് ഒരു പ്രൊഫഷണൽ രീതിയിൽ പ്രസൻറ്റേഷൻ ചെയ്യുന്ന ആളുകളാണ് പ്രധാനമായിട്ടും ഒബ്ജക്റ്റുകൾക്ക് പേര് കൊടുക്കുക. നമ്മൾ കഴിഞ്ഞ പാർട്ടിൽ പേര് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തന്നിരുന്നു. ഓക്കെ, അപ്പോൾ ആനിമേഷൻ കൊടുക്കുമ്പോൾ നമുക്ക് ആനിമേഷൻ കൃത്യമായി കൈകാര്യം ചെയ്യണമെങ്കിൽ ഈ പേര് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഓക്കെ, അപ്പോൾ പേര് കൊടുത്തിട്ട് ചെയ്യുക. നമ്മൾ വരയ്ക്കുന്ന എല്ലാ ഒബ്ജക്റ്റുകൾക്കും നമ്മൾ പേര് കൊടുക്കണ്ട. ഓക്കെ, ഇപ്പോൾ നമ്മളൊരു 10 ചിത്രം വരച്ചാൽ ചിലപ്പോൾ അതിനകത്ത് 5 ചിത്രം മാത്രമേ നമ്മൾ ചിലപ്പോൾ ആനിമേറ്റ് ചെയ്യുള്ളൂ, ചലിപ്പിക്കുകയുള്ളൂ. അപ്പോൾ ആനിമേഷൻ കൊടുക്കുന്ന ഒബ്ജക്റ്റുകൾക്ക് മാത്രം പേര് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് നമ്മളിത് കൈകാര്യം ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ആദ്യം തന്നെ ഒരു പിക്ചർ ഇൻസേർട്ട് ചെയ്യുന്നു. ഓക്കെ, എൻ്റെ കമ്പ്യൂട്ടറിൽ പിക്ചേഴ്സ് എന്ന് പറയുന്ന ഫോൾഡറിനകത്ത് ഞാൻ ഒരു ഫ്ലവറിൻ്റെ പിക്ചർ ഇവിടെ ഓപ്പൺ ചെയ്തു. ഓക്കെ, പിക്ചറൊക്കെ ചെറുതാക്കുമ്പോൾ ഷിഫ്റ്റൊക്കെ അമർത്തി പിടിക്കണേ. ഓക്കെ, ഇത് നമുക്ക് പേര് കൊടുക്കാമല്ലോ. ഇതവിടെ ഫോർമാറ്റിനകത്ത്, സെലക്ഷൻ പെയിൻ എടുക്കുക, ഇതിന് നമുക്ക് പേര് കൊടുക്കാം. ഇതിൻ്റെ പേര് കണ്ടോ, പിക്ചർ 3 എന്നൊക്കെയാണ് വന്നത്. ഓക്കെ, ഇത് പവർ പോയിൻ്റ് കൊടുത്ത പേരാണ്, ഇതിന് പിക്ചർ 3 എന്ന്. ഈ പേരൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, ഞാൻ ഫ്ലവർ എന്നാണ് പേര് കൊടുത്തത്. ഓക്കെ, പേര് മാറ്റി. ഇനി നമുക്കൊരു ആനിമേഷൻ കൊടുത്തു നോക്കാം. നോക്കിക്കോളൂ, ആനിമേഷൻ കൊടുക്കേണ്ട സ്റ്റെപ്പുകൾ ഇത്രയാണ്. ആനിമേഷൻസ് എടുക്കുക, ആഡ് ആനിമേഷൻ എടുക്കുക, അതിനകത്ത് ഇതാ ഇവിടെ കുറേ എണ്ണം കാണാം. ഇതൊന്നും നമ്മൾ സെലക്ട് ചെയ്യരുത്, നേരെ പോയിട്ട് മോർ എൻട്രൻസ് എഫക്ട്സ് എടുക്കാം, ഇത് ക്ലിക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് വേറൊരു ഡയലോഗ് ബോക്സ് വരും. ഇതിനകത്ത് ഒരുപാട് കണ്ടു എഫക്ട്സുകൾ കാണാം. ഓക്കെ, ഇതിനകത്ത് ഇതാ ഫെയ്ഡിന് എടുത്തു കഴിഞ്ഞാൽ കണ്ടത് ഇങ്ങനെ തെളിഞ്ഞു വരും, സൂം എടുത്തു കഴിഞ്ഞാൽ കണ്ടത് അങ്ങനെ ഉയർന്നു വരും, ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ആനിമേഷൻ ഉള്ളത്. ഓക്കെ, ശരിക്കൊരു ആനിമേഷൻ നമ്മൾ ബൈഹാർട്ടായിട്ട് പഠിക്കണം. എന്നാൽ പിന്നെ അപ്പോൾ ഒരു ഉദാഹരണത്തിന് ഞാൻ ഉയർന്നു വരുന്ന ആനിമേഷൻ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ എല്ലാവരും പറയണം സൂം. ഓക്കെ, അതൊരു എക്സ്പീരിയൻസ് ആണ്. ഇങ്ങനെ എല്ലാ ആനിമേഷൻസും നമ്മൾ എടുത്തെടുത്ത് പഠിച്ചു കഴിഞ്ഞാൽ ഒരു ആനിമേഷൻ ക്ലിക്ക് ചെയ്യുന്നതിന് മുൻപേ തന്നെ നമ്മൾ പറയും ആ ഇത് ഇങ്ങനെ ആയിരിക്കും എന്ന് നമ്മൾ പറയും. ഓക്കെ, അതൊരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ നമുക്ക് ആനിമേഷൻസൊക്കെ വേഗം വേഗം സെലക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇപ്പോൾ ഞാൻ സൂം എടുത്തു. ഇനി ചില സമയത്ത് നമ്മളിവിടെ ആനിമേഷൻ സെലക്ട് ചെയ്യുമ്പോൾ ഇവിടെ അതിൻ്റെ ഒരു പ്രിവ്യൂ കാണില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ ടിക്ക് നമ്മൾ ഇട്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഈ ടിക്ക് നമ്മൾ കൃത്യമായിട്ട് ഇടാൻ ശ്രദ്ധിക്കുക. ഓക്കെ, ഞാൻ ടിക്ക് ഒഴിവാക്കിയേ. ഇനി ഓരോന്നും ക്ലിക്ക് ചെയ്ത് നോക്ക് കണ്ടോ, ഒന്നും സംഭവിക്കുന്നില്ല. അതായത് അതിൻ്റെ ഒരു പ്രിവ്യൂ ഇവിടെ കാണുന്നില്ല. ഓക്കെ, അപ്പോൾ അതിൻ്റെ പ്രിവ്യൂ നമ്മൾ ടിക്ക് ചെയ്യുക. ഞാൻ സൂം എന്നാണ് എടുത്തത്. ഓക്കെ, അടിച്ചു. ഓക്കെ, ഓക്കെ അടിച്ചു കഴിഞ്ഞാൽ കണ്ടോ ഇതിൻ്റെ ഒരു ആനിമേഷൻ വന്നു. ആനിമേഷൻ കൊടുത്തു. ആനിമേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ആനിമേഷൻ പെയിനിൽ ശ്രദ്ധിച്ചു നോക്കിയേ. നമ്മൾ കൊടുത്ത പേരല്ലേ ഇവിടെ വന്നത്, കണ്ടോ ഫ്ലവർ. അതായത് ഫ്ലവറിന് ഒരു ആനിമേഷൻ കൊടുത്തിട്ടുണ്ട് എന്നാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഓക്കെ, ഇനി അടുത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം,
ഇതിൻ്റെ മുകളിൽ വന്നിരിക്കുന്ന ഒരു നമ്പറാണ്. കണ്ടോ, ഒരു ഒബ്ജക്റ്റിന് നമ്മളൊരു ആനിമേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ അതിനൊരു നമ്പർ വരും. 1, 2, 3 വരും, 0 വരും, ഇങ്ങനെ കുറേ നമ്പേഴ്സുകൾ വരും. അതിൽ വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട് ഈ നമ്പറിന്. ഓക്കെ, ഇനി നമുക്കൊന്ന് ഫുൾ സ്ക്രീനാക്കി നോക്കാം. കീബോർഡിൽ F5 അടിച്ചു. ഉണ്ടോ, ഈ ഒബ്ജക്റ്റ് ഒന്നും അല്ലെ വരുന്നില്ല, അല്ല ഈ പിക്ചർ നമുക്ക് ഫുൾ സ്ക്രീനിൽ വരുന്നില്ല. ഓക്കെ, ഞാൻ മൗസ് ക്ലിക്ക് ചെയ്തപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ ബൈ ഡിഫോൾട്ടായിട്ട് നമ്മളൊരു ഒബ്ജക്റ്റിൻ്റെ ഒരു ആനിമേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഫുൾ സ്ക്രീൻ ആക്കുമ്പോൾ മൗസ് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇത് ഉയർന്നു വരുള്ളൂ. കാരണം ഇതിൻ്റെ സ്റ്റാർട്ട് കണ്ടോ, ഇവിടെ ഓൺ ക്ലിക്ക് എന്നാണ്. അതായത് ആനിമേഷൻ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം, ഓൺ ക്ലിക്ക് ക്ലിക്ക് ചെയ്താലാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഓക്കെ, എന്നാൽ നമുക്കിത് ഓട്ടോമാറ്റിക് ആയിട്ട് ഇത് ഉയർന്നു വരണമെങ്കിൽ നമുക്കിവിടെ രണ്ട് ഓപ്ഷൻസ് കാണാം. വിത്ത് പ്രീവിയസും ഉണ്ട്, ആഫ്റ്റർ പ്രീവിയസും ഉണ്ട്. ഇതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഓക്കെ, പക്ഷേ ഇതൊരു ഒബ്ജക്റ്റ് ആയതുകൊണ്ടാണ് ഏത് വേണമെങ്കിലും എടുക്കാമെന്ന് ഞാൻ പറഞ്ഞത്. വിത്ത് പ്രീവിയസോ ആഫ്റ്റർ പ്രീവിയസോ നമുക്ക് എടുക്കാം. ഞാൻ നോക്കിയതാ വിത്ത് പ്രീവിയസ് എടുത്തു. ഇതൊന്ന് ഫുൾ സ്ക്രീനാക്കി നോക്കിയേ, കണ്ടോ ഓട്ടോമാറ്റിക് ആയിട്ട് വന്നു. ഇനി ഇവിടെ നോക്കിയേ ആഫ്റ്റർ പ്രീവിയസ് ആക്കി, അപ്പോഴും നോക്കിയത് ഓട്ടോമാറ്റിക് ആയിട്ട് വന്നു. അപ്പോൾ നമ്മുടെ പേജിൻ്റെ മുകളിൽ, സ്ലൈഡിൻ്റെ മുകളിൽ ഒരു ഒറ്റ ഒബ്ജക്റ്റേ ഉള്ളൂ, ഈ പിക്ചർ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അതിൻ്റെ ആനിമേഷൻ ഓട്ടോമാറ്റിക്കായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ ആഫ്റ്റർ പ്രീവിയസോ വിത്ത് പ്രീവിയസോ നമുക്ക് എടുത്താൽ മതി. ഓക്കെ, ഏത് വേണമെങ്കിലും എടുക്കാം. ഒരു ഒറ്റ ഒബ്ജക്റ്റ് ആകുമ്പോൾ കേട്ടോ, ഒറ്റ ഒബ്ജക്റ്റ് ആകുമ്പോൾ, അതാണ് നമ്മളവിടെ ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, ഓൺ ക്ലിക്ക് ആണെങ്കിൽ പിന്നെ ഉറപ്പാണ്, മൗസ് ക്ലിക്ക് ചെയ്താലായിരിക്കും അത് ഉയർന്നു വരുന്നത്, ആനിമേറ്റ് ചെയ്യുന്നത്. ഒരു ഒബ്ജക്റ്റിന് ഓട്ടോമാറ്റിക് ആയിട്ട് വരുമ്പോൾ ഇതിലേതെങ്കിലും ഒന്നാണ് നമ്മൾ സെലക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത് മനസ്സിലായോ ഓട്ടോമാറ്റിക് ആയിട്ട് വരുന്നത് എങ്ങനെയാണെന്നുള്ളത്? ഇവിടുന്ന് ഏതെങ്കിലും ഒരു സ്റ്റാർട്ട് നമ്മൾ സെലക്ട് ചെയ്താൽ മതി. ഓക്കെ, ഇനി ഞാൻ ഒന്നിൽ കൂടുതൽ ഒബ്ജക്റ്റുകൾ വെച്ചിട്ട് കാണിച്ചുതരാം. ആ, അതിന് മുന്നേ വേറൊരു കാര്യമുണ്ട്. ഇതിന് നമുക്ക് ആനിമേഷൻ എന്ത് വേണ്ട, ഒഴിവാക്കണം. ആനിമേഷൻ ഒഴിവാക്കി ചിത്രത്തിൻ്റെ മുകളിൽ കൊണ്ടുപോയിട്ട് ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ഡിലീറ്റ് അടിക്കരുത്. ഓക്കെ, അപ്പോൾ പിക്ചർ പോയി പോകും. ഓക്കെ, അപ്പോൾ അതല്ല വേണ്ടത്. നമ്മൾ ആനിമേഷൻ പെയിനിൽ ഇതിനൊരു ആനിമേഷൻ കൊടുത്തതായിട്ട് ഒരു രേഖയുണ്ടല്ലോ, ഒരു റെക്കോർഡ് ഉണ്ടല്ലോ, ആ റെക്കോർഡാണ് നമ്മൾ ഡിലീറ്റ് ചെയ്യേണ്ടത് കേട്ടോ. ഇതാണ് ഡിലീറ്റ് ചെയ്യുക, ഈ ഫ്ലവർ എന്ന് എഴുതിയിരിക്കുന്ന ഇതാണ് ക്ലിക്ക് ചെയ്തിട്ട് ഡിലീറ്റ് ചെയ്യേണ്ടത് കേട്ടോ. ഇങ്ങനെ നമുക്ക് ഡിലീറ്റ് ചെയ്യാം. അപ്പോൾ ചിത്രം പോകില്ല, ആ ചിത്രത്തിന് നമുക്ക് വീണ്ടും വേറെ ഏതെങ്കിലും ആനിമേഷൻ നമുക്ക് കൊടുക്കാവുന്നതാണ്. വേറെ ഏതെങ്കിലും ഒരു ആനിമേഷൻ ഞാൻ കൊടുത്തു, സ്പിന്നർ എന്ന് പറയുന്ന ആനിമേഷൻ കൊടുത്തു കേട്ടോ. ഉടനെ അതിവിടെ എഴുതി വന്നു. ഓക്കെ, ഇനി അടുത്തത് ഒരു ഒബ്ജക്റ്റിൻ്റെ ആനിമേഷൻ കൊടുത്തു കഴിഞ്ഞാൽ, ഒരു ഒബ്ജക്റ്റിന് ആനിമേഷൻ കൊടുത്തു കഴിഞ്ഞാൽ അതിന് 0 അല്ലാതെ ഏതെങ്കിലും നമ്പറാണ് ഉള്ളതെങ്കിൽ, ഒരു ഒബ്ജക്റ്റിന് ഒരു ആനിമേഷൻ നമ്മൾ ഇവിടുന്ന് കൊടുത്തു, ആഡ് ആനിമേഷൻ എൻട്രൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ആനിമേഷൻ കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ അതിനൊരു നമ്പർ വന്നു. ഓക്കെ, ഇതേപോലെ ചിലപ്പോൾ കുറേ പിക്ചേഴ്സൊക്കെ ഉണ്ടാവും, അതിനൊക്കെ ഇതേപോലെ നമ്പേഴ്സ് ഉണ്ടാവും. 0 ഉണ്ടാവും, 1 ഉണ്ടാവും, 2 ഉണ്ടാവും, 3 ഉണ്ടാവും, 4 ഉണ്ടാവും. ഓക്കെ, അപ്പോൾ 0 അല്ലാതെ വേറെ ഏത് നമ്പർ വന്നിട്ടുണ്ടെങ്കിലും അതിൻ്റെ അർത്ഥം ഒന്നേ ഉള്ളൂ, ആ ഒബ്ജക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് മൗസ് ക്ലിക്ക് ചെയ്തിട്ടായിരിക്കും. ഓക്കെ, ക്ലിക്ക് ചെയ്താലേ അതിൻ്റെ ആനിമേഷൻ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. 0 ആണെങ്കിൽ അതിൻ്റെ അർത്ഥം അത് ഓട്ടോമാറ്റിക്കാണ്, ഓട്ടോമാറ്റിക് ആയിട്ട് വരുമെന്നാണ്. ഇവിടെ നോക്കിക്കൊടുക്കുക, ഞാൻ വിത്ത് പ്രീവിയസ് ആക്കുമ്പോൾ ഇതിൻ്റെ നമ്പർ കണ്ടോ, 0 ആയി. അതുപോലെ തന്നെ ആഫ്റ്റർ പ്രീവിയസ് ക്ലിക്ക് ചെയ്ത് നോക്കൂ, ഇതിൻ്റെ നമ്പർ ഇതാ 0 ആയി. ഓൺ ക്ലിക്ക് ആക്കി നോക്കിയേ, കണ്ടോ ഇതിൻ്റെ നമ്പർ 1 ആയി മാറി. ഓക്കെ, അപ്പോൾ നമ്മൾ പഠിക്കേണ്ടത് 1 ആണെങ്കിൽ ഓൺ ക്ലിക്കിൽ അങ്ങനെയല്ല പഠിക്കേണ്ടത്, 0 അല്ലാത്ത ഏത് നമ്പറാണെങ്കിലും ആ ഒബ്ജക്റ്റിൻ്റെ ആനിമേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ഓട്ടോമാറ്റിക് ആണോ, അല്ല മൗസ് ക്ലിക്ക് ചെയ്താലായിരിക്കും അതിൻ്റെ ആനിമേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മൾ കൃത്യമായിട്ട് ചെയ്ത് നോക്കിയാലേ നമുക്ക് ഇതിൻ്റെ ഒരു ഐഡിയ മനസ്സിലാവുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട്, ഇത് കണ്ട് കഴിഞ്ഞിട്ട് അതുപോലെ വേഗം പവർ പോയിൻ്റ് ഓപ്പൺ ചെയ്തിട്ട് ഒന്ന് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോഴാണ് നമുക്ക് ഇതിൻ്റെ ഒരു ഐഡിയ കിട്ടുക. ഇനിയേ നമ്മൾ 2 പിക്ചറോ 3 പിക്ചറോ ഒക്കെ എടുത്ത് നോക്കാം. ഓക്കെ, അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഓക്കെ, എന്താ 1, 2, 3 3 പിക്ചേഴ്സ് ഞാനിവിടെ ഓപ്പൺ ചെയ്തു. 3 പിക്ചേഴ്സ് നമുക്ക് ഒരുമിച്ച് ഓപ്പൺ ചെയ്യാൻ
പിക്ചർ ഓപ്പൺ ചെയ്യാനുള്ള ബോക്സിൽ നിന്നും കൺട്രോൾ അമർത്തി പിടിച്ചിട്ട് നമുക്ക് ഇഷ്ടമുള്ള എന്ത് ചെയ്യാൻ പറ്റും, പിക്ചേഴ്സ് സെലക്ട് ചെയ്താൽ മതി. അപ്പോൾ ഒരേ ഒറ്റ സമയത്ത് നമുക്ക് മൂന്ന് പിക്ചേഴ്സ് അങ്ങനെ എടുക്കാൻ സാധിക്കും. ഇവിടെ ഞാൻ മൂന്ന് പിക്ചർ എടുത്തു. മൂന്ന് പിക്ചറിന് ഞാൻ പേര് കൊടുക്കാൻ പോവുകയാണേ. ആദ്യത്തേത് ക്ലിക്ക് ചെയ്തു. ഇത് സെലക്ഷൻ പെയിൻ എടുത്തിട്ട് ഇതിൻ്റെ പേരൊക്കെ നോക്കിയേ, പിക്ചർ 6 എന്നാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ പേര് ഞാൻ മാറ്റിയിട്ട് ഞാൻ ഫ്ലവർ എന്ന് പേര് കൊടുത്തു. ഫ്ലവർ രണ്ടാമത്തെ ക്ലിക്ക് ചെയ്തിട്ട് ഞാൻ ഹിൽ എന്ന് പേര് കൊടുത്തു. മൂന്നാമത്തേത് ക്ലിക്ക് ചെയ്തിട്ട് അതിന് ഞാൻ പേര് കൊടുക്കുന്നത് റെഡ് ഫ്ലവർ എന്ന് പേര് കൊടുത്തു. ഓക്കെ, ഈ പേരുണ്ടല്ലോ, ഇത് നമ്മളാണ് കൊടുക്കുന്നത്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾ ഇതേമാതിരി പേര് കൊടുക്കണമെന്നൊന്നുമില്ല. ഓക്കെ, നിങ്ങൾക്ക് തോന്നിയ പേര് വേണമെങ്കിൽ കൊടുക്കാം, നിങ്ങൾക്ക് മനസ്സിലായാൽ മതി, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ പേര് കൊടുക്കുന്ന ആ പരിപാടി നമുക്ക് കഴിഞ്ഞു. ഇനി അടുത്ത് ഇതിനൊക്കെ ഒരു ആനിമേഷൻ കൊടുത്തു നോക്കാം. ആദ്യത്തെ ഒബ്ജക്റ്റ് ഞാൻ ക്ലിക്ക് ചെയ്തു, ആനിമേഷൻ എടുത്തു, ആഡ് ആനിമേഷൻ, മോർ, എൻട്രൻസ് എഫക്ട്സ് എടുത്തു, സൂം എന്നുള്ളത് ക്ലിക്ക് ചെയ്തു, അതിനുശേഷം ഓക്കെ അടിച്ചു. അടുത്ത ക്ലിക്ക് ചെയ്തു. അടുത്തതിൻ്റെ ആനിമേഷൻ ഞാൻ ഒരു സ്പിന്നർ എന്നുള്ള ആനിമേഷൻ എടുത്തു, ഓക്കെ അടിച്ചു. അടുത്തത് ക്ലിക്ക് ചെയ്തു, ആനിമേഷൻ മോർ എൻട്രൻസ് എഫക്ട്സ്. ഞാനിവിടുന്ന് സെലക്ട് ചെയ്യുന്നത് ഒരു ഉദാഹരണത്തിന് സ്ട്രെച്ച് എന്നുള്ള ആനിമേഷൻ എടുത്തു, ദൻ ഓക്കെ അടിച്ചു. മൂന്നെണ്ണത്തിന് ആനിമേഷൻ കൊടുത്തു. ഇതിൻ്റെ നമ്പർ വന്ന് നോക്കി, 1, 2, then 3. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 0 അല്ലാതെ ഏത് നമ്പറും ഒബ്ജക്റ്റിന് വന്നാൽ അത് ക്ലിക്ക് ചെയ്താലേ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. F5 അടിച്ച് നോക്കുക, ഒരു ഒബ്ജക്റ്റ് പോലും ആനിമേറ്റ് ചെയ്യില്ല. മൗസ് ക്ലിക്ക് ചെയ്യുമ്പോൾ കണ്ടോ 1, അടുത്ത മൗസ് ക്ലിക്ക് ചെയ്യുമ്പോൾ 2, അടുത്ത മൗസ് ക്ലിക്ക് ചെയ്യുമ്പം 3, ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, മൗസ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതൊക്കെ ഞാൻ ഒഴിവാക്കാൻ പോവാണ്. ഓക്കെ, അതായത് ആദ്യത്തെ ഒബ്ജക്റ്റ് ഞാൻ ക്ലിക്ക് ചെയ്തു, രണ്ടാമത്തെ ഒബ്ജക്റ്റ് ക്ലിക്ക് ചെയ്തു, മൂന്നാമത്തെ ഒബ്ജക്റ്റ് ക്ലിക്ക് ചെയ്തു. ഓക്കെ, ഇത് മൂന്നും നമുക്ക് എന്ത് ചെയ്യണം, ഒന്നിന് പുറകെ ഒന്നായിട്ട് വരണം എന്ന് വിചാരിക്കാം. ആദ്യം ഒക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ഫസ്റ്റ് ഒബ്ജക്റ്റ് വരണം, പിന്നെ അത് കഴിഞ്ഞ് അടുത്തത്, അതിൻ്റെ കഴിഞ്ഞ് അടുത്തത്, അങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് വരണം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്കിവിടെ എന്ത് കൊടുക്കാം, ആഫ്റ്റർ പ്രീവിയസ് ആക്കുക. അടുത്ത ആഫ്റ്റർ പ്രീവിയസ്, അടുത്തതും ആഫ്റ്റർ പ്രീവിയസ്. ഓക്കെ, ഇങ്ങനെ മൂന്ന് തവണയായിട്ട് നമ്മൾ ക്ലിക്ക് ചെയ്യൊന്നും വേണ്ട കേട്ടോ. ഇതാ ഇതിങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ സെലക്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ ഇതാ ഷിഫ്റ്റ് അമർത്തി പിടിച്ചിട്ട് ഓരോന്നും ക്ലിക്ക് ചെയ്തിട്ട് അങ്ങനെയൊക്കെ ചെയ്യാം. ഓക്കെ, ഇങ്ങനെ സെലക്ട് ചെയ്താൽ മതി കേട്ടോ. ഇതിൻ്റെ ചുറ്റും നമ്മളിങ്ങനെ ഒരു റെക്റ്റാങ്കിൾ വരയ്ക്കാം. ഓക്കെ, എന്നിട്ട് ആഫ്റ്റർ പ്രീവിയസ് ക്ലിക്ക് ചെയ്ത് ഒക്കെ ആഫ്റ്റർ പ്രീവിയസ് ആയിട്ടുണ്ടാവും. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേട്ടോ, ആദ്യം ഉണ്ടോ, ഒരു ഓട്ടോമാറ്റിക് ആയിട്ടാണ് ഒന്നിന് പുറകെ ഒന്നായിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, എന്നാൽ ഇവിടെ നമുക്ക് ഒരു വിത്ത് പ്രീവിയസും ഉണ്ട് കേട്ടോ, വിത്ത് പ്രീവിയസ്. ഇതാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ മൂന്നും ഒരുമിച്ചായിരിക്കും വരുന്നത്, ആനിമേറ്റ് ചെയ്യുന്നത് കണ്ടോ. ഇപ്പോൾ ഒരു സ്റ്റേജിൻ്റെ മുകളിൽ നിന്ന് ഒരു മൂന്നാളുകൾ ഒരുമിച്ച് ഡാൻസ് ചെയ്യുന്നു, അതാണ് വിത്ത് പ്രീവിയസ് എന്ന് പറയുന്നത്. ഓക്കെ, എന്നാൽ ഒരു സ്റ്റേജിൻ്റെ മുകളിൽ മൂന്നാളുകളുണ്ട്, അതിലാദ്യത്തെ ആൾ ഡാൻസ് ചെയ്യുന്നു, നിർത്തുന്നു, അടുത്ത ആൾ ഡാൻസ് ചെയ്യുന്നു, സ്റ്റോപ്പ് ചെയ്യുന്നു, അടുത്ത ആൾ ഡാൻസ് ചെയ്യുന്നു, സ്റ്റോപ്പ് ചെയ്യുന്നു. അങ്ങനെയാണെങ്കിൽ അത് ആഫ്റ്റർ പ്രീവിയസ് ആണ്, ഒന്ന് കഴിഞ്ഞതിന് അടുത്ത്, ഒന്നിന് ശേഷം ഒന്ന്, അടുത്തതിന് ശേഷം അടുത്തത്, അങ്ങനെയാണ് വരിക. ഓക്കെ, അപ്പോൾ കൂടുതൽ ഒബ്ജക്റ്റ് ഉണ്ടാവുമ്പോഴേ ആഫ്റ്റർ പ്രീവിയസും വിത്ത് പ്രീവിയസും നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, ഒറ്റ ഒബ്ജക്റ്റ് ആണെങ്കിൽ എന്താണ്, ആഫ്റ്റർ പ്രീവിയസോ വിത്ത് പ്രീവിയസോ എടുത്തിട്ട് നമുക്ക് ഒരു ഒബ്ജക്റ്റിൻ്റെ ആനിമേഷൻ ഓട്ടോമാറ്റിക് ആക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് വലിയ കൺഫ്യൂഷനൊന്നുമില്ല. ഓൺ ക്ലിക്ക് ക്ലിക്ക് ചെയ്താൽ ക്ലിക്ക് ചെയ്തിട്ട് വരും, ആഫ്റ്റർ പ്രീവിയസോ വിത്ത് പ്രീവിയസോ എടുത്താൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് വരും. പക്ഷേ ഒന്നിൽ കൂടുതൽ ഒബ്ജക്റ്റുകൾ ഉണ്ടാകുമ്പോൾ നമുക്ക് ആഫ്റ്റർ പ്രീവിയസ് എടുത്ത ഒന്നിന് പുറകെ ഒന്ന്, ഒന്ന് കഴിഞ്ഞാൽ അടുത്തത്, അടുത്ത് കഴിഞ്ഞാൽ അടുത്തത്, അങ്ങനെ അങ്ങനെ വരും. ഓക്കെ, വിത്ത് പ്രീവിയസ് ആകുമ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് വരും. ഇത്രയേ ഇതിൻ്റെ വ്യത്യാസമുള്ളൂ. ഓക്കെ, ഇനി നമുക്ക് ആനിമേഷൻ്റെ ഓർഡർ ഒന്ന് ചേഞ്ച് ചെയ്ത് നോക്കാം. അതായത് ആനിമേഷൻ പെയിനകത്ത് നോക്കിയ ഫസ്റ്റ് ഏതാ കാണുന്നത്, ഫ്ലവർ, അടുത്തത് ഹില്ല്, അടുത്തത് റെഡ് ഫ്ലവർ. ഓക്കെ, ഇതിൻ്റെ ആനിമേഷൻ്റെ ഓർഡർ എന്ന് പറയുന്നത് അടിയിൽ നിന്ന് മുകളിലേക്കല്ല, മുകളിൽ നിന്ന് അടിയിലേക്കായിരിക്കും. ഓക്കെ, അതായത് ഏറ്റവും ടോപ്പിലുള്ളത് 1, അതിൻ്റെ അടിയിലുള്ളത് 2, അതിൻ്റെ അടിയിലുള്ളത് 3, അങ്ങനെയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഞാനിത് എന്ത് ചെയ്തു, ആഫ്റ്റർ പ്രീവിയസിലേക്ക് മാറ്റുവാണേ. ഓക്കെ, ഇതിൽ ഫ്ലവർ ആദ്യം വരും, പിന്നെ ഹില്ല് വരും, പിന്നെ റെഡ് ഫ്ലവർ വരും. ഞാൻ ഈ റെഡ് ഫ്ലവറിനെ പിടിച്ച് പൊന്തിച്ചിട്ട് കണ്ടോ ഏറ്റവും ടോപ്പിലാക്കി, അല്ലെങ്കിൽ ഇതവിടെ ആരോ മാർക്സ് ഉണ്ട്, താഴോട്ടേക്ക് ആക്കാൻ, മുകളിലേക്ക് ആക്കാൻ ഒക്കെ ആരോ മാർക്സ് ഉണ്ട്. ഇത് യൂസ് ചെയ്തിട്ട് നമുക്കിതിൻ്റെ ഓർഡർ ഒന്ന് ക്രമീകരിക്കാം, ആദ്യം ഏത് വരണം പിന്നെ ഏത് വരണം നമുക്ക് ഇവിടുന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ഓർഡർ ചേഞ്ച് ചെയ്യാൻ.
ഇത് ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിതിനെ ഡിലീറ്റ് ചെയ്യുകയും ചെയ്യാം. ഇതാ ഡിലീറ്റ് ചെയ്തു, ഫ്ലവറിൻ്റെ ഡിലീറ്റ് ചെയ്തു. അപ്പോൾ അതിനുള്ള ആനിമേഷൻ പോയി. ഓക്കെ, ഇനി F5 അടിച്ചു കഴിഞ്ഞാൽ കണ്ട ആദ്യം സെക്കൻഡ് വണ്ണ് വന്നു, പിന്നെ ഫസ്റ്റ് വണ്ണ് വന്നു, പിന്നെ തേർഡ് വണ്ണ് വന്നു. ഓക്കെ, ഇങ്ങനെ നമുക്കിതിൻ്റെ ഓർഡർ ഇവിടെ ക്രമീകരിക്കാനും സാധിക്കും. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ മെയിനായിട്ട് പഠിച്ചത് ഒരു എൻട്രൻസ് ആനിമേഷൻ കൊടുക്കുന്നതാണ്. ഓക്കെ, ഒരു ഒബ്ജക്റ്റ് ഇൻസേർട്ട് ചെയ്തു, അതിന് പേര് കൊടുക്കാൻ പഠിച്ചു, അതിനൊരു ആനിമേഷൻ കൊടുക്കാൻ പഠിച്ചു. ഓക്കെ, അതുപോലെ തന്നെ ആനിമേഷൻ കൊടുക്കുന്നതിന് മുൻപ് പേരും കൊടുക്കണം, അതുപോലെ തന്നെ ആനിമേഷൻ പേൻ എന്ന് പറയുന്ന ഒരു ബോക്സും നമ്മൾ എടുത്ത് വയ്ക്കണം. അതൊരിക്കലും മറക്കരുത്. ഏതാ ഷോർട്ട് കട്ട്? Alt+A+C ആണ് ഷോർട്ട് കട്ട് വരുന്നത് കേട്ടോ. ഷോർട്ട് കട്ട് തന്നെ ഉപയോഗിച്ചിട്ട് പഠിക്കാൻ ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി അടുത്തത് നമ്മൾ ലേറ്റസ്റ്റ് വേർഷൻ ഈ സോഫ്റ്റ്വെയർസ് തന്നെ നമ്മൾ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഓക്കെ, ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന PowerPoint 2016 ആണ്. ഓക്കെ, 2019 അല്ലെങ്കിൽ അതിന് ശേഷമുള്ള ഏതെങ്കിലും വേർഷൻസോ ഓക്കെ ഏതായാലും കുഴപ്പമില്ല. ഓക്കെ, നമ്മളൊരിക്കലും പഴയ വേർഷൻസ് യൂസ് ചെയ്തിട്ട് കളിക്കരുത്. ഓക്കെ, അത് ശ്രദ്ധിക്കുക. എപ്പോഴും നമ്മൾ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോഴല്ലേ നമ്മൾ പുതിയ ഫീച്ചേഴ്സുകളൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ മൊബൈലിനകത്ത് തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, എപ്പോഴും നമ്മൾ പ്ലേ സ്റ്റോറിൽ പോയി കഴിഞ്ഞിട്ട് നമ്മൾ ഓരോ ആപ്പും നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ചില ആപ്പുകളൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് അപ്ഡേറ്റ് ആവുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ കമ്പ്യൂട്ടർ യൂസ് ചെയ്യുന്ന ആൾക്കാരും തീർച്ചയായിട്ടും എല്ലാ സോഫ്റ്റ്വെയർസുകളും ലേറ്റസ്റ്റ് വേർഷൻസ് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പം ഇതോടുകൂടി നമുക്ക് ഫോർത്ത് പാർട്ട് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ആനിമേഷൻ, അതുപോലെ തന്നെ ആനിമേഷൻ സ്റ്റാർട്ടുകൾ, ഇത്രയേ ഇതിനകത്ത് പറയുന്നുള്ളൂ. ഓക്കെ, ഇനി അടുത്ത പാർട്ടിൽ നമുക്ക് മറ്റ് ആനിമേഷൻസ്, അതുപോലെ തന്നെ ഇതിൻ്റെ ടൈമിങ് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അടുത്ത പാർട്ടിൽ കാണാം. ഓക്കെ, ബൈ.